വെൽക്കം ബാക്ക് ടു വിശാൽ മീഡിയ. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ദിവസങ്ങളായിട്ട് വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നതും വിവാദവുമായ ഒന്നാണ് ഫാത്തിമ നൂറയുടെയും ആദില നസ്രിൻ്റെയും ലെസ്ബിയൻ കപ്പിളായിട്ട് നടന്നത്. എന്തായിരിക്കും ഇവരുടെ എൻഡെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഇവർക്ക് മുന്നിൽ മാതൃകയായിട്ട് മറ്റൊരു ഗേ കപ്പിളുകളുണ്ട്. അവരും കേരളത്തിലെ മലയാളികളാണ്. ഒന്ന് റഹീമും മറ്റൊന്ന് നിവേദാന്റണിയും. ഇവർ രണ്ടുപേരും ഇപ്പോൾ ഈ ഫാത്തിമ നൂറയും അതേപോലെ ആദില നസ്രിനും മാധ്യമങ്ങൾക്ക് മുന്നിൽ ദിവസങ്ങളായിട്ട് ഞങ്ങളുടെ പ്രണയങ്ങളെക്കുറിച്ചും ഞങ്ങളുടെ ഭാവിയെക്കുറിച്ചും ഞങ്ങളുടെ പ്രണയത്തിൻ്റെ തീവ്രതയെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. വീട്ടുകാരങ്ങനെയാണ്, ഇങ്ങനെയാക്കി. ഞങ്ങൾ ഒരുപാട് ഗൾഫിൽ നിന്ന് പഠിക്കുമ്പോഴുള്ള പ്രണയമാണ്, പ്ലസ് വൺ കാലത്തുള്ള പ്രണയമാണ്. ഞങ്ങൾക്ക് ഒരിക്കലും പിരിയാൻ കഴിയില്ല. ഞങ്ങൾ എന്തു വന്നിട്ടും ഞങ്ങൾ ഒന്ന് ജീവിക്കുന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഈ ഒരു റഹീമും നിവേദും തമ്മിലുള്ള ഒരു ഗേ കപ്പിളാകുന്നതിന് മുൻപുള്ള 5 വർഷത്തെ തീവ്രമായ പ്രണയമാണ്. എന്നിട്ട് ഇപ്പോൾ ഈ റഹീമിനും നിവേദാന്റണിക്കും എന്താണ് സംഭവിച്ചത്? കേരളത്തിലെ മലയാളികളായ 2-ാമത്തെ ഗേ കപ്പിളുകളായിരുന്നു നിവേദും റഹീമും. ഇതൊക്കെ നമ്മുടെ മുന്നിൽ പാഠങ്ങളാണ്. ഇങ്ങനെയൊക്കെ നടന്ന അതിൻ്റെ പൊന്നാര മക്കളെ ഇവർക്ക് മുന്നിൽ ഏതുവരെ ഇവരെത്തും, അവരുടെ മുന്നിൽ പാഠമാണ് ഈ റഹീമിൻ്റെയും നിവേദാന്റണിയുടെയും അനുഭവം. ഇത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ മക്കൾക്ക് ഇങ്ങനെ ഇതിപ്പോൾ ലീഗലായിട്ട് ഇല്ലീഗലായിട്ട് ആരും അറിയാതെ ഒരുപാട് ലെസ്ബിയൻസും ഒരുപാട് ഗേ കപ്പിളുകളും നമ്മുടെ നാട്ടിലും പുറം നാട്ടിലൊക്കെ നമ്മുടെ ആളുകളിലുണ്ട്. ഈ രണ്ട് പെൺകുട്ടികൾ മുസ്ലിം സ്വത്വമുള്ളതുകൊണ്ടും മറ്റും അത് മാധ്യമ ശ്രദ്ധ നേടിയെന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഈ നിവേദും റഹീമും, നിവേദാന്റണി ക്രിസ്ത്യാനിയും, റഹീം ഒരു മുസ്ലിമുമാണ്. നിവേദ് ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്നു, റഹീം UAEയിലാണ് ജോലി. ഇങ്ങനെ ഇവർ 5 വർഷങ്ങൾ 2020ലായിരുന്നു ഇവരുടെ ഞെട്ടിക്കുന്ന വിവാഹം. ബാംഗ്ലൂരിൽ വെച്ചിട്ട് ഒരു എന്താ പറയുക, പാശ്ചാത്യൻ മോഡലിലുള്ള വിവാഹം, ചുംബിക്കുന്ന രംഗങ്ങളും ഫോട്ടോസുകളും ഫോട്ടോഷൂട്ടുകളും ആകെ ഒരു ബഹളമയമായിരുന്നു. ഇപ്പോൾ ഈ ഒരു ഫാത്തിമ നൂറയുടെയും ആദില നസ്രിൻ്റെയും വിവാദം പോലെ തന്നെ കത്തിപ്പടർന്നൊരു വിവാദം. അങ്ങനെ ഇവർ മറ്റേ ഫേസ്ബുക്ക് വഴിയാണ് ഇവർ ഈ നിവേദും അതേപോലെ നിവേദാന്റണിയും ഇവരൊക്കെ പരിചയപ്പെടുന്നത്. അങ്ങനെ ഭയങ്കര പ്രണയമായി. ഇപ്പോൾ ഈ ഫാത്തിമ നൂറയുടെയും ആദില നസ്രിൻ്റെയും കേസിലെ പലരും പറയാറുണ്ട് ആദില നസ്രിനാണ് അതിലെ ഭർത്താവ്, ഫാത്തിമ നൂറ പാവാണ്, അവളെ മയക്കെടുത്താണ്. ഇതേ രൂപത്തിൽ പറയുകയാണെങ്കിൽ നമുക്കിവിടെ നിവേദാണ് ഭർത്താവ്, റഹീമിന് ഭാര്യ എന്ന് പറയേണ്ടി വരും. അങ്ങനെ ഒരു പറച്ചിലില്ല, അവിടെ പങ്കാളി അത്രയേ ഉള്ളൂ. ഇവർ ഫേസ്ബുക്ക് വഴിയാണ് പരിചയപ്പെടുന്നത്. ഭയങ്കര പ്രണയമായി. വീട്ടിൽ പറഞ്ഞു സമ്മതിക്കില്ല എന്നാണ്, ഇതാരും അറിയാതെ നിങ്ങൾ നടത്തിയാൽ മതി. അങ്ങനെ ഈ രണ്ട് കൂട്ടരും 5 വർഷത്തെ പ്രണയത്തിന് ശേഷം വീട്ടുകാരെ പറഞ്ഞ് സമ്മതിപ്പിച്ച്, വീട്ടുകാരെ നിസ്സഹായർ, സമ്മതിക്കേണ്ടി വന്നു. അങ്ങനെ സമ്മതത്തോടെയാണ് ഇവരെന്ത് ചെയ്തത്, ബാംഗ്ലൂരിൽ വെച്ച് വിവാഹം ചെയ്തത്. വിവാഹം കഴിഞ്ഞിട്ട് ദിവസങ്ങളെ കഴിഞ്ഞുള്ളൂ, ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും ഒട്ടക്കി പിരിഞ്ഞു. കാരണം ഇത് നിൽക്കില്ല. ഇവർ വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ മാധ്യമങ്ങൾക്ക് കൊടുത്ത ഇൻ്റർവ്യൂ ഒക്കെ കാണുമ്പോൾ, ഏകദേശം ഇവർ ഇൻ്റർവ്യൂ കണ്ടാൽ നമുക്ക് ആ ഫാത്തിമ നൂറയുടെയും ആദില നസ്രിൻ്റെയും സംസാരം പുലർത്തുന്നു. അതേ അനുഭവങ്ങൾ ഇത് 2020ൽ നടന്നാണ്. മക്കളെ, നിങ്ങൾ ഇതിന് നിൽക്കുന്നതിന് മുന്നേ ഈ ഇൻ്റർവ്യൂ ഒന്ന് കണ്ടിരുന്നെങ്കിൽ നിങ്ങളിതിന് ചാടി പുറപ്പെടില്ലായിരുന്നു എന്നൊക്കെ പറയുള്ളൂ. കാരണം അന്ന് ഇവർ പറഞ്ഞ തീവ്രമായ പ്രണയവും സ്നേഹമൊന്നും ഇപ്പോഴില്ല. ദിവസങ്ങൾ കഴിഞ്ഞിട്ട് രണ്ടും മുടക്കി പിരിഞ്ഞ് രണ്ടും രണ്ട് വഴിക്കായി. ഏതായാലും ആ ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗം ഇവർ നിവേദും ഈ റഹീമും മാധ്യമങ്ങൾക്ക് നൽകിയ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗം കാണുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഫാത്തിമ നൂറയും ആദില നസ്രിയും ഓർമ്മ വരും. ഏതായാലും ആ ഒരു പ്രധാന ഭാഗങ്ങളൊക്കെ ഒന്ന് കാണണേ. സെക്ഷുവാലിറ്റി ഞാൻ ഡിഗ്രി ഒരു ഡിഗ്രി ടൈമിലൊക്കെ തന്നെയാണ്. അതിനു മുൻപ് അത്തരം ചിന്തകളൊന്നും തോന്നിയിരുന്നില്ല. പ്രത്യേകിച്ച് ഈ സ്കൂളിൽ പഠിക്കുന്ന സമയം ഓപ്പോസിറ്റ് ജെൻഡറിനോടൊരു അട്രാക്ഷൻ, പ്രണയമൊക്കെ തോന്നുന്നൊരു സമയമാണ്. ആക്ച്വലി സ്കൂളിൽ പഠിക്കുമ്പോൾ ഫീലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഒബ്വിയസ്ലി ഒരു ബോയ്സ് സ്കൂളിലാണ് പഠിച്ചത്, സോ ബോയ്സ് സ്കൂളിൽ ഇതൊക്കെ കൈൻഡ് ഓഫ് നോർമൽ ആണ്. പക്ഷേ എങ്കിലും അത് കഴിഞ്ഞിട്ട് പിന്നെ അതൊരു എന്താ പറയുക, പിന്നെ ഞാൻ മനസ്സിലാക്കി അതൊരു ലവ് ലസ്റ്റ് എന്നുള്ളൊരു ഇതല്ല, ലവ് എന്നാണ്, ലവ് ആണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് മോർ ദാൻ ലസ്റ്റ്. അപ്പോൾ ഡിഗ്രി എത്തിയപ്പോൾ ഐ വാസ് ലൈക്ക് കൺഫേംഡ്. അത് അതിന് ശേഷം പിന്നെ കൺഫേം ചെയ്ത് ലൈക്ക് ഐ ആം ഗേ. ഞാനൊരു പ്ലസ് ടു ടൈം കഴിഞ്ഞിട്ടാണ് സെക്ഷുവാലിറ്റി എന്താണെന്ന് തിരിച്ചറിയുന്നത്. നമ്മുടെ എന്താണ് നമ്മൾ അതിനു മുൻപ് ഇങ്ങനെ തോന്നിയിട്ടില്ല, ഒന്നും ഫീൽ ചെയ്തിട്ടില്ല. അങ്ങനെ റിലേഷൻഷിപ്പ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇല്ല, അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഡിഗ്രിക്ക് മുമ്പ് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടില്ല. ഐ മീൻ എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു, പക്ഷെ അതൊരു എന്താ മോർ ലൈക്ക് എ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്നുള്ള ഒരു ലെവലായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ആ ഒരു സെക്ഷുവാലിറ്റി മനസ്സിലാക്കിയപ്പോഴത്തേക്കും ഞാൻ പുള്ളിക്കാരിയോട് പറഞ്ഞു, ഷി വാസ് ലൈക്ക് എന്താ പറയുക, അങ്ങോട്ട് പൊട്ടിത്തെറിക്കുന്ന ലെവലല്ല, പുള്ളിക്കാരത്തേക്ക് മനസ്സിലാക്കാൻ പറ്റി. ഇപ്പോഴും ഞങ്ങൾ നല്ല വിവാഹം എന്നൊരു ഡിസിഷൻ എടുത്ത സമയത്ത് കേരളത്തിലുള്ളവർ അതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നു? ആക്ച്വലി അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ലായിരുന്നു. കാരണം ശരിക്കും അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല. ഫസ്റ്റ് വെഡിങ് നടക്കുമ്പോൾ ഉണ്ടായ പ്രോബ്ലംസ് എന്ന് വെച്ചാൽ ഫുൾ നെഗറ്റീവ് കമൻസും എന്താ പറയുക, ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര കോൺട്രവേഴ്സി ആയിരുന്നു അതിനെക്കുറിച്ച്.
എന്തിവരിങ്ങനെ വിവാഹം കഴിച്ചു, അതാണ് ഇതാണ് സദാചാരം, മറ്റേതോ നർച്ച സംസ്കാരം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംഭവമൊക്കെ ആയിരുന്നു. അങ്ങനെ ചിന്തിച്ചിട്ടല്ല നമ്മൾ വിവാഹത്തിലേക്ക് വരുന്നത്. ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യുന്ന അതിനെ കുറിച്ചൊന്നും ഞാൻ ബോധപ്പെടുന്നല്ലായിരുന്നു. കാരണം ഈവൻ ഞാൻ പബ്ലിക് വെച്ചാണെങ്കിൽ പുള്ളിക്കാരനെ ഞാൻ കിസ് ചെയ്യാറുണ്ട് ഫസ്റ്റ് നൈറ്റ്. അപ്പോൾ ഇന്ന് ഇവരുടെ അവസ്ഥ എന്താന്ന് വെച്ചാൽ, ഈ ഇവർക്ക് വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ പറഞ്ഞൊരു പെണ്ണ്, സോണിയ എന്ന് പറഞ്ഞൊരു പെണ്ണ് ഒരു ഫ്രണ്ട് വന്ന് പറഞ്ഞു ഞാൻ ഗർഭം ധരിക്കാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം രണ്ടാണുങ്ങളുണ്ടല്ലോ, എങ്ങനെ ശാസ്ത്രീയമായിട്ട് ഇനി ഒരു 100 നോക്കിയാലും ഒരാളുടെ ബീജല്ലേ അണ്ടത്തോട് ചേരുള്ളൂ, അത് തന്നെ ചേരുള്ളൂ. ഒരുപാട് തന്തമാർന്നൊന്നും പറയാൻ കഴിയില്ല, തന്ത ഒന്നേ ഉണ്ടാവുള്ളൂ. ഒരു ബീജം മാത്രമാണ്, ഒരു ബീജത്തിലെ ഒരു അണു മാത്രമാണ് ഈ ഒരു ഈ അണ്ടത്തോട് ചേരുക. അപ്പോൾ ഇവരാദ്യം ഉൾക്കൊണ്ടില്ല അത്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടിയിട്ട് കപ്പിളായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ബാംഗ്ലൂരിൽ നിൽക്കുമ്പോഴാണ് ജോലി ആവശ്യാർത്ഥം റഹീം UAE-യിലും പോയി, മറ്റാൾ ബാംഗ്ലൂരാണ്. ഒരു ദിവസങ്ങൾ കഴിഞ്ഞുള്ളൂ ഇവർ തമ്മിൽ ബന്ധം. റഹീം വിളിച്ച് പറഞ്ഞു എനിക്ക് പറ്റില്ലട്ടോ മോനെ, ഈ ഒരു ബന്ധം നടക്കില്ല എന്ന് പറഞ്ഞു. നിവേദ് സങ്കടത്തിലായി കരച്ചിലായി പിരിച്ചിലായി. നിവേദ് ഒരു കാര്യം പറഞ്ഞിരുന്നു, നമുക്കൊരു കുഞ്ഞിനെ വേണം, അതിനൊരു ഗർഭപാത്രത്തിൽ വാടക ഗർഭപാത്രം ധരിക്കുന്ന ഒരു പെൺകുട്ടിയെ വേണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പെൺകുട്ടിയെ കണ്ടെത്തി. ഇവർ ചോദ്യം ആരുടെ ബീജം കൊടുക്കും, ഒരാളുടെ ബീജല്ലേ കുഞ്ഞുണ്ടാവുള്ളൂ, അപ്പോൾ ആരുടെ കുഞ്ഞാവും. ഇതൊക്കെ ഒരു തോന്നലൊക്കെ ഒരു ഭയങ്കര സംഭവമാക്കി പിടിച്ച് വിവാഹമാക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സാമൂഹിക ദുരന്തത്തെക്കുറിച്ചിട്ട് നമ്മുടെ പുരോഗമനക്കാർ ചിന്തിക്കുന്നുണ്ടോ? പെൺകുട്ടികളെ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഗർഭം ധരിക്കാനുള്ള ശേഷിയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നോട്ടുള്ളൊരു എന്താ പറയുക, മുന്നോട്ടുള്ളൊരു പോക്ക് എത്രത്തോളം ക്രിട്ടിക്കലാണെന്നുള്ള അറിയുന്നുണ്ടോ? ഇത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് റഹീമും നിവേദിൻ്റെയും സംഭവങ്ങൾ പിരിഞ്ഞു പോയത്. ഇപ്പം രണ്ടുപേരും രണ്ട് ജോലി രണ്ടിടത്ത് ഒരു ബന്ധവും ഇല്ലാതെ കഴിയുക, രണ്ടുപേരും കപ്പിളുകളല്ല, ഇടക്കൾ വിളിക്കും പരിചയപ്പെടും അത്രയേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഈ ഒരു പ്രകൃതി വിരുദ്ധമായ ഈ സംഗതി നിലനിൽക്കുന്നതല്ല, ഇതൊരു ലൈംഗികമായ ഒരു പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക ന്യൂനതകളായിട്ടോ നമുക്ക് പരിഗണിക്കാമെങ്കിലും ഇതൊരു വിവാഹം കഴിച്ച് ആഘോഷിക്കപ്പെടുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇത് നിലനിൽക്കുന്ന ഒന്നല്ലെന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് റഹീമും നിവേദ്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് നമുക്കിതിൽ തന്നെ. ഇത് പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും നിരവധി അനുഭവങ്ങളിലൂടെ പറയാം. അപ്പോൾ ചോദിക്കും വിവാഹം കഴിഞ്ഞ് സാധാരണ വിവാഹം കഴിഞ്ഞ് ആണും പെണ്ണും ഡിവോഴ്സായിട്ട് പിരിയാറില്ലേ എന്ന്. അത് പിരിയുന്നത് ബന്ധങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളുടെ പേരിലാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇത് അസാധ്യമായ ഇത് മുന്നോട്ട് പോവില്ലെന്ന് പോസിബിലിറ്റി ഇല്ലെന്ന് തിരിച്ചറിയുമ്പോഴാണ് ഈ ഒഴിഞ്ഞു പോണത്. ദിവസങ്ങളുടെ ആയുസ് മാത്രമാണ് ഈ ബന്ധങ്ങൾ. സാധാരണ വിവാഹം എന്നൊക്കെ പറയുമ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിലാണ്, രണ്ട് കുടുംബങ്ങൾ തമ്മിലാണ്, സമൂഹങ്ങൾ തമ്മിലാണ്, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ അതിലുണ്ട്. അപ്പോൾ ഈ ഒരു പ്രകൃതി വിരുദ്ധമായ കാര്യങ്ങൾക്ക് കൈയടിക്കുന്നതിന് മുൻപ് ഇതെത്രത്തോളം പ്രാക്ടിക്കലാണ്, ഞാനിതിൻ്റെ മതവശങ്ങളോ ശാസ്ത്രീയ വശങ്ങളോ ഒന്നുമല്ല പറഞ്ഞത്, ഇത്തരത്തിലുള്ള ഗേ കപ്പിൾ ആവുക എന്നുള്ളത് എത്രത്തോളം പ്രാക്ടിക്കബിൾ ആണ് എന്നുള്ളത് ചിന്തിക്കാൻ ഈ ഒന്നോ രണ്ടോ വർഷം മുൻപ് നടന്ന റഹീമിൻ്റെയും നിവേദ് ആൻ്റണിയുടെയും ഈ ഒരു അനുഭവം നോക്കിയാൽ മതി. 2018 സുപ്രീം കോടതിയുടെ ഒരു തീരുമാനം, ഒരു വിധിയോടെയാണ് ഇത്തരത്തിലുള്ള ഈ സ്വവർഗ വിവാഹങ്ങളിൽ സ്വവർഗ രതിയെ നിയമവിധേയമാക്കിയത്. അതൊരു പക്ഷേ കാലോചിതമായിട്ടുള്ള സുപ്രീം കോടതിയുടെ ഒരു തീരുമാനമായിരിക്കാം. ഏതായാലും തെറ്റായ ആ ഒരു വിധിന്യായത്തിലൂടെയാണ് ഇത്തരമൊരു രീതിക്ക് ഒരു ഒരു എന്താ പറയുക ഒരു നിയമ പരിരക്ഷ വന്നത്. ഇവർക്ക് കുട്ടികളെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കുട്ടികളെ അഡോപ്റ്റ് ചെയ്യണമെങ്കിൽ, ദത്തെടുക്കണമെങ്കിൽ ഒരുപാട് പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയറിലൊന്നും ഗേ കപ്പിളിനും കുട്ടികളെ കിട്ടില്ല. ആ കുട്ടികളെ ദത്തെടുക്കാന്ന് പറഞ്ഞ് ചാടിക്കളിച്ച് പോയിട്ട് കാര്യമില്ല. വലിയ വൈകല്യമുള്ള ആളുകളെ കുട്ടികളെ വളർത്താൻ കൊടുക്കാറുണ്ട് അത്രേ ഗേ കപ്പിൾസിന്, അല്ലാതെ കിട്ടില്ല. അപ്പോൾ ഒരുപാട് നിയമപ്രശ്നങ്ങളുണ്ട്, നിയമപരമായ പ്രശ്നം. അപ്പോൾ ഇതിനൊക്കെ മുന്നിട്ടിറങ്ങുമ്പോൾ ഈ ഒരു സ്നേഹം കൊണ്ട് പറഞ്ഞിരുന്ന റഹീമും നിവേദ് ആൻ്റണിയും പറഞ്ഞിരുന്ന വാക്കുകളൊക്കെ ഇപ്പം അവരെ തന്നെ തിരിഞ്ഞു കുത്തുകയാണ്. കാരണം വർഷങ്ങൾ കഴിയുമ്പോഴേക്കും മാസങ്ങൾ കഴിയുമ്പോഴേക്കും തങ്ങൾ അനുഭവിക്കുന്നതല്ല യാഥാർത്ഥ്യം എന്നവർ തിരിച്ചറിഞ്ഞു. രണ്ടും രണ്ട് വഴിക്കായി. ഏതായാലും നമുക്ക് കാത്തിരിക്കാം നല്ലൊരു വാർത്തയ്ക്ക് വേണ്ടിയിട്ട്. തെറ്റുകൾ കുട്ടികൾ തന്നെ സ്വയം തിരിച്ചറിഞ്ഞ് നന്മയിലേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ നമ്മൾ ആരെയും അപഹസിക്കുന്ന രീതിയിൽ പലരും മോശം രീതിയിൽ കമൻ്റ് ഇടുന്ന ആളുകൾ, ഉള്ളിൽ മോശമുള്ള ആളുകളെ മോശം രീതിയിൽ കമൻ്റ് ഇടും. മോശം ചെയ്യുന്ന ആളുകളോടാണെങ്കിൽ കൂടി അവരോട് മോശം രീതിയിലല്ല നമ്മുടെ കമൻ്റ് ഉണ്ടാവേണ്ടത്, നമ്മുടെ പെരുമാറ്റങ്ങൾ ഉണ്ടാവേണ്ടത്. നമ്മുടെ മക്കൾക്ക് നല്ലത് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനും ഒക്കെ സാധ്യമാവാനുള്ള തൗഫീഖ് അല്ലാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഓരോ അനുഭവങ്ങളിലൂടെയും നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതൊന്നും അധികം ആയുസ്സില്ല എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് ബോധ്യപ്പെടും. അപ്പോൾ ഈ വീഡിയോയുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.